Hello friends, welcome to the daily dose of vocabs. In this video, we are going to discuss about the top 10 vocabs from the Hindu newspaper. So please make sure you watch the video till the end because at the end of the video, I'll be assigning you a test based on the vocabs that we discuss in this video. Okay, so vocabs nannayittu nokka and based on that, try to attempt the test so that you can increase your proficiency in this particular skill. Okay, in this particular field. Okay, so let's go to start with the first word. The first word is expedite. Expedite എന്ന് പറഞ്ഞാൽ എന്താണ്? To make something happen more quickly. എന്തെങ്കിലും ഒരു കാര്യത്തിനെ കുറച്ചുകൂടെ പെട്ടെന്ന് നടത്തിയെടുക്കുന്നതിനാണ് expedite എന്ന് പറയുന്നത്. So if you want to do something quickly or want to make something happen faster, then we'll call that. We'll say that you have to expedite the matter. Okay, നമ്മളിപ്പം ഗവൺമെന്റ് ഓഫീസിൽ പോയിട്ട് ഒഫീഷ്യലിനോട് പറയാണ് പ്ലീസ് expedite the matter എന്ന് പറഞ്ഞാൽ ഈ കാര്യം ഒന്ന് പെട്ടെന്ന് നടത്തി തരണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. Now example നോക്കാം. Something needs to be done to expedite the process. അപ്പോൾ ഈ പ്രോസസ്സ് എക്സ്പെഡിറ്റ് ചെയ്യാൻ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ഫാസ്റ്റർ ആക്കാൻ എന്തെങ്കിലും ചെയ്യണം എന്നാണ് ഈ സ്റ്റേറ്റ്മെന്റിൽ പറയുന്നത്. സോ ദാറ്റ്സ് ദ മീനിങ് ഓഫ് എക്സ്പെഡിറ്റ്. Now let's move on to the next word, commensurate. Commensurate എന്ന് പറഞ്ഞാൽ ആവശ്യത്തിന് അത്രയും, in actual amount or what is actually needed in suitable amount. That is what we mean by commensurate. Okay, so നമ്മളിപ്പം വർക്ക് ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് സാലറി കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് പറയാം? The salary is commensurate with the work that we do. I hope you're getting my point. So a salary that is commensurate with skills and experience. ഇപ്പൊ ഞാൻ പറഞ്ഞ സെയിം എക്സാമ്പിൾ തന്നെയാണ്. സ്കില്ലിന്റെയും എക്സ്പീരിയൻസിന് അനുസരിച്ചുള്ള സാലറിയാണ് അവിടെ കിട്ടുന്നത്. സോ അതിന് ആവശ്യമുള്ള അതിന്റെ രീതിയിലുള്ള അല്ലെങ്കിൽ അതിന്റെ അനുസരിച്ചുള്ള സാലറിയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് വേർഡ്, bandwagon. Bandwagon എന്ന് പറഞ്ഞാൽ an activity or idea that has become very popular. അപ്പൊ ഏതെങ്കിലും ഒരു ആക്ടിവിറ്റി അല്ലെങ്കിൽ എന്തെങ്കിലും ഐഡിയ അത് വളരെ പോപ്പുലർ ആയിട്ടുണ്ടെങ്കിൽ അതിനെ നമ്മൾ എന്ത് പറയും? ഇറ്റ് ഹാസ് ബിക്കം എ ബാൻഡ് വാഗൻ. ഇപ്പൊ ചില സമയത്ത് ചില ടൈപ്പിന്റെ പോപ്പ് കൾച്ചർ, ചില ടൈപ്പിന്റെ ഡാൻസ് ഫോംസ്, ചില ടൈപ്പിന്റെ പല ആർട്ടിസ്റ്റിക് വർക്ക്സും പെട്ടെന്ന് അങ്ങോട്ട് പോപ്പുലർ ആവും. പണ്ട് ബെൽ ബോട്ടം എന്നുള്ള ഒരു പോപ്പുലർ പാന്റിന്റെ ഫോം പോപ്പുലർ ആയിരുന്നു. സോ ദാറ്റ് വാസ് എ ബാൻഡ് വാഗൻ. അതേപോലെ ഇപ്പം പല ടൈപ്പിന്റെ കാര്യങ്ങൾ ഫാഷൻ പോപ്പുലർ ആണ്. ദേ ആർ കോൾഡ് ബാൻഡ് വാഗൻസ്. ഓക്കെ, സോ ദാറ്റ് ഇസ് ദ മീനിങ് ഓഫ് ബാൻഡ് വാഗൻ. നെക്സ്റ്റ് വൺ, എൻസ്ട്രേഞ്ച്മെന്റ്. എൻസ്ട്രേഞ്ച്മെന്റ് എന്ന് പറഞ്ഞാൽ ഇഫ് യു നമ്മളിപ്പം രണ്ട് ആൾക്കാരുടെ ഇടയിൽ ആദ്യം നല്ല റിലേഷൻ ആയിരുന്നു, ബട്ട് നൗ ദേ ആർ നോട്ട് ഇൻ എ ഗുഡ് റിലേഷൻഷിപ്പ്, they are not in a talking terms or they are not in a friendly manner. That is when we call that they are estranged. സോ രണ്ട് നമ്മൾ പലപ്പോഴും സംഭവിക്കാറില്ല, കോളേജിലൊക്കെ നമ്മൾ ആദ്യം ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരിക്കുന്നവരായിരിക്കും ചിലപ്പോൾ ഏറ്റവും വലിയ ശത്രുക്കളായി മാറുന്നത്. ഓക്കെ, സോ ദാറ്റ്സ് വേർ വി കോൾ ഇറ്റ് ആസ് estranged, that they are not in good terms or they are not in friendly terms. Okay, so a period where you are estranged from someone, അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ or the fact are no longer being friendly. Okay, that means you are no longer friendly with that particular person. Their reunion followed a long estrangement. അപ്പോൾ ഒത്തിരി കാലം അവർ പിരിഞ്ഞു നിന്നിട്ട് അവർ വീണ്ടും എന്തായി? റീയുണൈറ്റഡ് ആയി. സോ എൻസ്ട്രേഞ്ച്ഡ് ആയിരുന്നു കുറെ കാലം and then they came back and they became reunited. He talked about his estrangement from his family. അപ്പൊ അവൻ എന്താണ് സംസാരിക്കുന്നത്? അവന്റെ ഫാമിലി ആയിട്ട് അവന്റെ ഉണ്ടായിട്ടുള്ള അകൽച്ച അല്ലെങ്കിൽ അവർ ആ ഒരു നോൺ ഫ്രണ്ട്ലിനെസിനെ കുറിച്ചാണ് അവൻ സംസാരിച്ചത്. ഓക്കെ, സോ അതിന്റെ സെയിം എക്സാമ്പിൾ അടുത്തൊരു സിമിലർ മീനിങ് തന്നെയാണ്. ഫീലിംഗ് ദാറ്റ് യു ഡു നോട്ട് അണ്ടർസ്റ്റാൻഡ് സംവൺ ഓർ സംതിങ് ഓർ ഡു നോട്ട് ഹാവ് എനി കണക്ഷൻ വിത്ത് ഹിം ഓർ ഹെർ. ഇപ്പൊ നമ്മൾ പലപ്പോഴും ഈ റിലേഷൻഷിപ്പിലൊക്കെ കയറുമ്പോൾ ആദ്യത്തെ കുറച്ച് കാലം എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ബോയ്സിനായാലും ഗേൾസിനായാലും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന എല്ലാം പറയുന്ന മുമ്പേയൊക്കെ മനസ്സിലാവുന്നുള്ള കൺസെപ്റ്റ് ആയിരിക്കും. ബട്ട് ആഫ്റ്റർ സം ടൈം ദേ ഫീൽ ദാറ്റ് അവർ പറഞ്ഞാലും അവർക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ള സിറ്റുവേഷൻ ആവും. ഈവൻ ദോ ദേ എക്സ്പ്ലെയിൻ സംതിങ് ദ പേഴ്സൺ ഇൻ ഫ്രണ്ട് ഓഫ് ദം ഡു നോട്ട് അണ്ടർസ്റ്റാൻഡ് ഇറ്റ്. അങ്ങനെ ഒരു തോന്നൽ വന്നു തുടങ്ങും. അപ്പൊ ആ ഒരു ഫീലിംഗിനെ നമുക്ക് എന്താണ് എൻസ്ട്രേഞ്ച്മെന്റ് എന്ന് പറയാം. ദാറ്റ് ഈസ് എ ഫീലിംഗ് ഓഫ് ഡിസ്കണക്ട്. അപ്പോൾ നമ്മൾ എന്താണ് എക്സ്പ്രസ് ചെയ്യുന്നത് അത് ഫ്രണ്ടിലുള്ള ആൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. A feeling of disconnect is happening. There is no proper communication. There is a lack of communication. That's where we call it as estrangement. അപ്പോൾ നമ്മൾ പറഞ്ഞ മുകളിലും അത് തന്നെയാണ് സംഭവിക്കുന്നത്. ഫ്രണ്ട്ലി ആയിരുന്നവർ അൺഫ്രണ്ട്ലി ആവുന്നത് എപ്പോഴും കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മിസ്അണ്ടർസ്റ്റാൻഡിംഗ് കാരണമായിരിക്കും. സോ അഗൈൻ ദാറ്റ് ഇസ് estrangement and similar feeling that a person does not understand you is also same meaning for estrangement. Okay, so let's say college athletes share a feeling of estrangement from other students. അപ്പൊ കോളേജ് അത്ലറ്റ്സിന് എന്താണ് പറ്റുന്നത്? മറ്റുള്ള സ്റ്റുഡൻസുമായിട്ട് ഒരു ഡിസ്റ്റൻസ് ഫീൽ ചെയ്യാണ് അല്ലെങ്കിൽ ഡിസ്കണക്ട് ഫീൽ ചെയ്യാണ്. ബിക്കോസ് ദേ ഡു നോട്ട് സീ. ഫോർ എക്സാമ്പിൾ ഇപ്പൊ പലപ്പോഴും ഈ സ്പോർട്സിലുള്ള പിള്ളേർക്ക് കോളേജ് ക്ലാസ്സസ് ഒന്നും പൊതുവെ അറ്റൻഡ് ചെയ്യാൻ പറ്റാറില്ല. അറ്റൻഡ് ചെയ്യാൻ ബിക്കോസ് മെനി ഓഫ് ദ ടൈംസ് വാട്ട് ഹാപ്പൻസ് ഇസ് അവരുടെ പ്രാക്ടീസ് സെഷൻസും അവരുടെ ഗെയിംസും ഒക്കെ ഈ ക്ലാസ്സിന് സമയത്തായിരിക്കും. സോ മറ്റുള്ള സ്റ്റുഡൻസ് ഇന്ററാക്ട് ചെയ്യണം അത്രയും ഇവർക്ക് ഇന്ററാക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ കിട്ടില്ല. സോ ദാറ്റ്സ് വൈ ദേ വിൽ ഫീൽ ദാറ്റ് ദേ ആർ ഡിസ്കണക്റ്റഡ് ഫ്രം ദ സ്റ്റുഡൻസ്. ദാറ്റ് ഈസ് വേർ വി കോൾ ഇറ്റ് ആസ് estrangement. I hope this point is clear to all of you. Okay, let's see the next word, stall. സ്റ്റോൾ ചെയ്യാന്ന് പറഞ്ഞാൽ എന്താണ്? ഏതെങ്കിലും ഒരു കാര്യത്തിന് ഡിലേ ആക്കുക. ഇപ്പൊ നമ്മൾ പലപ്പോഴും എന്തെങ്കിലും ഒരു ഗവൺമെന്റ് ആക്ഷൻ എടുക്കാൻ പോവുക അല്ലെങ്കിൽ ആരെങ്കിലും ആക്ഷൻ എടുക്കാൻ പോകുമ്പോൾ നമുക്കത് ഉടനെ ആവുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും കാര്യം കൊണ്ട് അതിനെ സ്റ്റോൾ ചെയ്യും. ദാറ്റ് ഇസ് വാട്ട് വി മീൻ ബൈ delaying the process or stopping the process for a temporary period. So let's see, to delay taking action or avoid giving an answer in order to have more time to take a decision or get an advantage. അപ്പോൾ നമ്മൾ എന്തെങ്കിലും കാര്യത്തിൽ സ്റ്റോൾ ചെയ്യണമെന്ന് വെച്ചാൽ ആ സമയത്ത് നമുക്ക് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാനോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും കാര്യം നടപ്പിലാക്കി എടുക്കാനോ അതിന് മുമ്പ് പ്രശ്നം സോൾവ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ സ്റ്റോൾ ചെയ്യുന്നത്. ഓക്കെ, സോ ഷീ സേസ് ഷീ വിൽ ഗീവ് ദ മണി നെക്സ്റ്റ് വീക്ക് ബട്ട് ഐ തിങ്ക് ഷീ ഈസ് ജസ്റ്റ് സ്റ്റോളിംഗ്.
അപ്പോൾ നമ്മൾ ഇപ്പോൾ പൊതുവേ കടം വാങ്ങിക്കുന്ന കാര്യത്തിൽ അടുത്ത ആഴ്ച മറ്റേ പിന്നെ ചിലപ്പോൾ നമ്മൾ ഫോൺ എടുക്കില്ല അങ്ങനത്തെ സംഭവം അതെന്താണ് ജസ്റ്റ് സ്റ്റോളിംഗ് ആണ് ടു ബൈ സം മോർ ടൈം കുറച്ചുകൂടെ സമയം കിട്ടാൻ വേണ്ടി ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ദാറ്റ് ഈസ് വാട്ട് വി മീൻ ബൈ സ്റ്റോൾ ഹിയർ അടുത്ത ഇഫ് യു സ്റ്റോൾ എ പേഴ്സൺ യു ഡിലേ ദം ടു ഓർ പ്രിവെന്റ് ദം ടു ഫ്രം ഡൂയിങ് സംതിങ് ഫോർ എ പീരിയഡ് ഓഫ് ടൈം സെയിം ഞാൻ മോളി പറഞ്ഞ കാര്യം തന്നെയാണ് സോ ഐ മാനേജ് ടു സ്റ്റോൾ ഹിം ഫോർ ഫ്യൂ ഡേയ്സ് അൺടിൽ ഐ ഗോട്ട് ഇനഫ് മണി ടു പേ ബാക്ക് ദ ലോൺ അപ്പോൾ സെയിം ലോൺ കിട്ടുന്നവരെ ഞാൻ എന്ത് ചെയ്തു അവനെ സ്റ്റോൾ ചെയ്തു എനിക്ക് ലോൺ പേ ചെയ്യാനുള്ള പൈസ കിട്ടുന്നവരെ ഞാൻ എന്ത് ചെയ്തു അവനെ ഓരോ കാര്യം പറഞ്ഞ് സ്റ്റോൾ ചെയ്തു ദാറ്റ് ഇസ് വാട്ട് വി മീൻ ബൈ stalling. I hope this point is clear. To delay a particular action so that we get enough time to do something that we are supposed to do or say to take a decision. Okay, that is what we mean by stalling. Next word, proliferation. Proliferation എന്നുള്ള word ഞാൻ ഇതിനു മുമ്പേ പലവട്ടം നമ്മളെ വീഡിയോസ് ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. That is to increase something in a sudden manner, increase something suddenly in a large amount. Okay, huge amount. Okay, that is what we mean by proliferation. ഇപ്പോൾ നമ്മൾ ന്യൂക്ലിയർ proliferation എന്നുള്ള ടേം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എന്ന് വെച്ചാൽ ന്യൂക്ലിയർ വെപ്പൺസിന്റെ ഒരു സഡൻ ഇൻക്രീസ് ഇൻ ദ നമ്പർ ഓഫ് ന്യൂക്ലിയർ വെപ്പൺസ് അപ്പോൾ ന്യൂക്ലിയർ പ്രോളിഫറേഷൻ പാടില്ല എന്നുള്ള കൺസെപ്റ്റ് വേൾഡിലുണ്ട് സോ ദാറ്റ് ഇസ് വാട്ട് വി മീൻ ബൈ പ്രോളിഫറേഷൻ ഹിയർ നമ്മളെ പോപ്പുലേഷൻ പ്രോളിഫറേഷൻ ഉണ്ടാവുന്നുണ്ട് ഓക്കെ ഇറ്റ്സ് ഇൻക്രീസിംഗ് ഇൻ എ ഗ്രേറ്റ് എമൗണ്ട് സോ ദാറ്റ് ഇസ് വാട്ട് ഇറ്റ് മീൻസ് ദ പാസ്റ്റ് 2 years ഹാവ് സീൻ ദ പ്രോളിഫറേഷൻ ഓഫ് TV ചാനൽസ് ഇതിപ്പോൾ പറയണ്ടല്ലോ എന്നും എല്ലാ ദിവസവും പുതിയ ചാനലുകൾ വന്നുകൊണ്ടിരിപ്പുണ്ട് ഒരു ചാനലിന്റെ എഡിറ്റർ അല്ലെങ്കിൽ അവിടുത്തെ ചീഫ് ആയിട്ടുള്ള ആള് സേ ഫോർ എക്സാമ്പിൾ പ്രൈം ടൈമിൽ സംസാരിക്കുന്ന ഒരാൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ അവിടെ ചാനലിൽ നിന്ന് മാറിയിട്ട് അടുത്ത് സ്വന്തമായിട്ട് ഒരു ചാനൽ തുടങ്ങുകയാണ് വി ഹാവ് ലോട്ട് ഓഫ് എക്സാമ്പിൾസ് ഫോർ ദാറ്റ് ഐ എം നോട്ട് കമന്റിംഗ് ഓൺ ദാറ്റ് ബട്ട് യു അണ്ടർസ്റ്റാൻഡ് ദാറ്റ് TV ചാനൽസ് ആർ proliferating that is they are increasing in large numbers every day അതൊരു എക്സാമ്പിൾ ആയിട്ട് അവർ പറഞ്ഞിട്ടുണ്ട് so that's the meaning of proliferation that is to increase something in large amount and suddenly okay next one tout എന്ന് പറഞ്ഞാൽ I give you the example നമ്മൾ ഈ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇപ്പോൾ ഒരു പയ്യന് ഒരു പെൺകുട്ടിയെ ഇഷ്ടമാണ് ആൻഡ് അവൻ എന്ത് ചെയ്യും ഡയറക്ട്ലി അപ്രോച്ച് ചെയ്യാതെ അവന്റെ ഫ്രണ്ടിനോട് പറയും നീ ഒരു കാര്യം ചെയ്യും നീ അവൻ ചിലപ്പോൾ ആ ഫ്രണ്ട് ചിലപ്പോൾ അവളെ ഫ്രണ്ട്സ് ആയിരിക്കും അപ്പൊ നീ ഒന്ന് എന്നെ കുറിച്ച് എപ്പോഴും സംസാരിച്ച് വലിയ നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞ് അവളെ മൈൻഡിൽ എന്നെ കുറിച്ച് ഒരു ഇംപ്രഷൻ ക്രിയേറ്റ് ചെയ്യും അതിനെയാണ് ടൗട്ട് ചെയ്യാന്ന് പറയുന്നത് എന്ന് വെച്ചാൽ നിരന്തരമായി ഒരാളുടെ കുറിച്ച് സംസാരിച്ച് ആ ആളുടെ മൈൻഡിൽ ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്യുക നല്ല രീതിയിലുള്ള ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതിനാണ് അല്ലെങ്കിൽ അവർക്ക് ഒരു അക്സെപ്റ്റൻസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ടൗട്ട് എന്നുള്ള മീനിങ് ഓക്കെ to advertise, talk about or praise something repeatedly, especially as a way of encouraging people to like, accept or buy something. Okay? And ഇത് പലപ്പോഴും ബാക്ക് ഫയർ ചെയ്യാറുണ്ട് ഈ മിഡിൽ മെൻ ആയിരിക്കും അവസാനം ആ പെണ്ണിനെ കൊണ്ടുപോകുന്നത് ഓക്കെ എനിവേസ് ദ മിനിസ്റ്റർ ഹാസ് ബീൻ ടൗട്ടിങ് ദിസ് ഐഡിയാസ് ഫോർ സം ടൈം സോ ഈ ഐഡിയാസ് മിനിസ്റ്റർ എന്ത് ചെയ്യുന്നുണ്ട് കുറെ കാലം കൊണ്ട് ആൾക്കാരുടെ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഇടയിൽ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സോ ദാറ്റ് ദേ ഗെറ്റ് അക്സെപ്റ്റൻസ് ടൗട്ട് ചെയ്യായിരുന്നു ബട്ട് ഡോണ്ട് നോ ബാക്കി എന്താ സംഭവിച്ചത് ഐ ഹോപ്പ് യുവർ പോയിന്റ് ഇസ് ക്ലിയർ ഓക്കെ Next one, vociferous. Vociferous എന്ന് പറഞ്ഞാൽ repeatedly and loudly expressing your opinions and complaints or expressed in this way. ഇപ്പൊ നമുക്ക് എന്തെങ്കിലും ഡിമാൻഡ്സ് ഉണ്ട് കംപ്ലൈൻറ്റ്സ് ഉണ്ട് അത് നമ്മൾ വളരെ സ്ട്രോങ് ആയിട്ട് ലൗഡ് ആയിട്ട് റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ പറയുന്നുണ്ട് അല്ലെങ്കിൽ ചോദിക്കുന്നുണ്ടെങ്കിൽ അതിനാണ് vociferous എന്ന് പറയുന്നത് okay if you are asking for something if you are demanding something if you are complaining about something is a very strong way in a repeated way that's why you call it as vociferous I hope my point is clear okay so we were vociferously demanding for a say for example reservation or cancelling the reservation whatever it is okay you can say anything so a vociferous critic of foreign policy അപ്പോൾ അയാൾ എന്താണ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ക്രിട്ടിക് ആയിരുന്നു ഓഫ് ഫോറിൻ പോളിസിയുടെ എതിരെ അല്ലെങ്കിൽ അഗേൻസ്റ്റ് അല്ലെങ്കിൽ അതിനെ ക്രിറ്റിസിസം ചെയ്യുന്ന ഒരു സ്ട്രോങ് contender അല്ലെങ്കിൽ strong person ആയിരുന്നു that particular person whoever it is I hope it's clear okay deem ചെയ്യാന്ന് പറഞ്ഞാൽ to consider or judge something in a particular way so നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം ഇന്ന രീതിയിലായിരിക്കും അല്ലെങ്കിൽ ഇന്ന രീതിയിലാണ് എന്ന് ജഡ്ജ് ചെയ്യുന്നില്ലേ അതിനെയാണ് ഡീം ചെയ്യുന്നത് okay it is deemed that the college education is just for fun അപ്പോൾ അവിടെ എന്താണ് വിചാരിക്കണം നമ്മൾ പൊതുവെ ജഡ്ജ് ചെയ്യണം എന്താണ് കോളേജ് എഡ്യൂക്കേഷൻ വെറുതെ ഫണ്ടിന് വേണ്ടിയുള്ളതാണ് പൊതുവെ അങ്ങനെയാണ് it's the students who make them fun so the thing is that is what we mean by deem that is if you judge something in a particular way you'll call it as deem okay it is deemed okay the area has now been deemed safe appo ividate area endana it is now considered safe okay ivide judge alla cheyidekune ivide namukku rendu parnadu consider cheya allengil judge cheya so here it is the area is considered safe we will provide help whenever you deem it necessary appo നിങ്ങൾക്ക് എപ്പോഴൊക്കെയാണ് ഹെൽപ്പ് ആവശ്യമുള്ളത് when you consider it necessary you will be provided help okay I hope this point is clear. Let's move on to the next word. Prowess എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ഫീൽഡിൽ അല്ലെങ്കിൽ എന്തെങ്കിലും വളരെയധികം എബിലിറ്റി ഉള്ളത് അല്ലെങ്കിൽ ഗ്രേറ്റ് സ്കിൽസ് ഉള്ളതിനാണ് prowess പറയുന്നത്. If you have great skills and abilities in a particular field, you will call it as prowess.
a person, say for example, he has a great prowess in the field of mathematics, he has a great prowess in the field of science, അങ്ങനെയാണെങ്കിൽ അയാൾക്ക് ആ ഫീൽഡിൽ എന്താണ് ഒത്തിരി എബിലിറ്റീസ് ഉണ്ട്, സ്കിൽസ് ഉണ്ട്. ദാറ്റ് ഇസ് വാട്ട് വി മീൻ ബൈ ഹിയർ. സോ അത്ലറ്റിക് ഓർ സ്പോർട്ടിംഗ് പ്രൊവേഴ്സ് എന്ന് പറഞ്ഞാൽ അത്ലറ്റിക്സിലോ സ്പോർട്ടിംഗിലോ അവർക്ക് എന്താണ് വളരെയധികം സ്കിൽസ് ഉണ്ട്, അല്ലെങ്കിൽ ക്വാളിറ്റീസ് ഉണ്ട്, എബിലിറ്റീസ് ഉണ്ട്. ഹി ഈസ് ഓൾവേസ് ബോസ്റ്റിംഗ് അബൌട്ട് ഹിസ് സെക്ഷൽ പ്രൊവേഴ്സ്. അപ്പോൾ ബോസ്റ്റിംഗ് മീൻസ് അവർ പൊങ്ങച്ചടിക്കുന്നതാണ്. അവൻ അവന്റെ സെക്ഷൽ കഴിവുകളെ കുറിച്ച് അല്ലെങ്കിൽ എബിലിറ്റീസിനെ കുറിച്ച് എപ്പോഴും പൊങ്ങച്ചടിക്കുകയാണ്. ദാറ്റ് ഇസ് വാട്ട് ഇറ്റ് മീൻസ് ഹിയർ. ഓക്കെ, സെക്ഷൽ പ്രൊവേഴ്സ് ഓർ സെക്ഷൽ എബിലിറ്റി. So I hope this point is also clear. Next one, galvanize. Galvanize means to cause someone or to suddenly take action, especially by shocking or exciting them in some way. ആരെ കൊണ്ടെങ്കിലും എന്തെങ്കിലും പെട്ടെന്ന് ഒരു ആക്ഷൻ എടുപ്പിക്കുന്നത് by shocking them or exciting them in some way. That is what is meant by galvanizing. If you make someone to take some action suddenly by exciting them or shocking them, that's when we call it as galvanizing. So Western charities were galvanized by TV pictures of starving people. So what happens is, these people, ചാരിറ്റീസ്, വളരെ ചാരിറ്റീസ് എന്താണ്, ആൾക്കാരെ സപ്പോർട്ട് ചെയ്യണം, ഹെൽപ്പ് ചെയ്യണം, ഫൈനാൻഷ്യൽ സപ്പോർട്ട് ഒക്കെ ചെയ്യുന്ന ആൾക്കാർ, ഫൈനാൻഷ്യൽ ആവാം മറ്റുള്ള രീതിയിലാവാം. സോ അവര് ഗാൽവനൈസ് എപ്പോഴായി, അവർ ഗാൽവനൈസ് ഒരു തരത്തിൽ എന്ന് പറഞ്ഞാൽ അവര് പെട്ടെന്ന് ആ ഒരു ആൾക്കാരുടെ വിഷമം കണ്ടിട്ട് അവർ മോട്ടിവേറ്റ് ആവുകയാണ്, ഓർ ദേ ആർ ഗെറ്റിംഗ് പ്രൊവോക്ഡ് ടു ഹെൽപ്പ് ദ പീപ്പിൾ. സോ ടി വി ചാനൽസിലെ സ്റ്റാർവിംഗ് പീപ്പിളിന്റെ ബുദ്ധിമുട്ടുകൾ കണ്ടപ്പോൾ അവരെന്തായി, ദേ ഗോട്ട് എക്സൈറ്റഡ്, ദേ വർ മെയ്ഡ് ടു ടേക്ക് ആക്ഷൻ to help them. I hope this point is clear. The prospect of his mother coming to stay galvanized him into action and he started cleaning his house. So നമ്മളിപ്പോൾ ഹോസ്റ്റലിലൊക്കെ പലപ്പോഴും സംഭവിക്കാറുണ്ട്. നമ്മൾ ഹോസ്റ്റലൊക്കെ താമസിക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ പൊതുവെ ബോയ്സ്, ഐ എം ടോക്കിംഗ് അബൌട്ട് ബോയ്സ് ഹോസ്റ്റൽ, ഐ ഡോണ്ട് നോ വാട്ട് ഹാപ്പൻസ് ഇൻ ഗേൾസ് ഹോസ്റ്റൽസ്, ബട്ട് ബോയ്സ് ഹോസ്റ്റലിൽ ഹോസ്റ്റൽ റൂംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ ഒരു അലങ്കോലമായിരിക്കും. ഇറ്റ് ഇസ് ടോട്ടലി മെസ്സി ആൻഡ് സഡൻലി വെൻ യു നോ ദാറ്റ് യുവർ പാരന്റ്സ് ആർ കമ്മിങ് ടു നൈറ്റ് ഓർ ടുഡേ മോർണിംഗ്, അന്ന് മൊത്തം അരച്ച് പറയും ക്ലീൻ ചെയ്യും. സോ നമുക്കതൊരു ഷോക്കും ഒരു മോട്ടിവേഷൻ ആണ് പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ. സോ അതാണ് ഇവിടെ പറയുന്നത്. സോ അവരുടെ പാരന്റ്സ് വരുമെന്ന് അറിയായിരുന്നപ്പോൾ, അല്ലെങ്കിൽ മദർ വരുമെന്ന് അറിഞ്ഞ ഉടനെ അവൻ എന്തായി, ഹി വാസ് ഗാൽവനൈസ്ഡ് ടു ടേക്ക് ആക്ഷൻ ബൈ ക്ലീനിങ് ദ ഹൗസ്. ഓക്കെ, ഐ ഹോപ്പ് ഇറ്റ്സ് ക്ലിയർ. ദാറ്റ് ഇസ് ദ പോയിന്റ് ഓഫ് ഗാൽവനൈസ്. So I hope all the 10 words that we discussed here is clear to all of you. Please make sure എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ please go back to the video, watch that part once again and clear your doubts. And ഞാൻ താഴെ ലിങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ടെസ്റ്റിന്റെ ലിങ്ക് ഇട്ടിട്ടുണ്ടാവും. പ്ലീസ് സോൾവ് ദ ടെസ്റ്റ്. എന്നും ടെസ്റ്റ് ചെയ്യുമ്പോഴാണ് ഇംപ്രൂവ്മെന്റ് ഉണ്ടാവുക. കീപ് റിവൈസിങ് റെഗുലർലി, then only it will improve your skills. Okay, so thank you all of you. Have a great day. Bye bye.